സ്വാഗതം കൂട്ടുകാരെ മറ്റൊരു വീഡിയോയിലേക്ക്. പ്രാണായാമ തന്നെയാണ് നമ്മുടെ വിഷയം. ഇന്നത് മൂന്നാമത്തെ പ്രാണായാമയാണ് പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് പ്രാണായാമയിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഈ COVID-19 മഹാമാരിയെ നേരിടാൻ വേണ്ടി നമ്മുടെ ശ്വാസകോശത്തെ ശക്തിപ്പെടുത്തുവാൻ ദിനചര്യയിൽ ഉൾപ്പെടുത്തുവാനാണ് പ്രാണായാമ. ഇത് ഓരോരുത്തരും ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇന്നിപ്പോ ചെയ്യാൻ പോകുന്നത് ആഴത്തിലുള്ള ഒരു ശ്വസനക്രിയയാണ്. അപ്പൊ നമ്മൾ ആഴത്തിലെന്ന് പറഞ്ഞിട്ട് ഒരു ചുമയോട് കൂടിയാണ് നമ്മളിത്, ഒരു ചുമയും കൂടി ചുമച്ച ആ ശ്വാസകോശത്തിനെ ഒന്ന് ബലപ്പെടുത്താനാണ്. അപ്പൊ അത് തുടങ്ങുന്നതിന് മുൻപേ നമുക്ക് നേരെ തന്നെ ഇരുന്ന് ആദ്യം ഒരു 2-3 നിശ്വാസം നടത്തുക. അത് കഴിഞ്ഞ് നമുക്ക് ആഴത്തിലുള്ള പ്രാണായാമയിലോട്ട് കടക്കാം. വളരെ ഡീപ്പായിട്ട് ശ്വാസകോശം നിറയുന്നത് സങ്കല്പിച്ചും കൊണ്ട് ഞാൻ ഈ കൈ ഇങ്ങനെ കാണിച്ചത് നിശ്വാസത്തിന്റെ അടയാളം കാണിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ അത്ര നേരം ആ ശ്വാസം പിടിച്ചെടുത്തിട്ട് ശ്വാസം വിട്ടു. ഇനി 2 പ്രാവശ്യം കൂടി അതേപോലെ ചെയ്യാം. ഒരിക്കലൂടെ ആകാം. എന്നിട്ട് അടുത്തതാണ് ഫോഴ്സ്ഫുള്ളി നമ്മളൊരു ചുമയ്ക്കുവാണ് ആർട്ടിഫിഷ്യലായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുറ്റും മറ്റുള്ളവരും കൂടി ഇരുന്ന് നമ്മുടെ കൂടെ ശ്വസനക്രിയ നടത്തുന്നെങ്കിൽ മാസ്ക് വെക്കാൻ മറക്കരുത്. ചുമയ്ക്കുമ്പോൾ നമ്മുടെ ഉമിനീര് വല്ലതും തെറിച്ച് വീഴാനായിട്ട്. അതായത് ഇതാണ് ആഴത്തിലുള്ള ഡീപ് ബ്രീതിങ്. ആഴത്തിൽ ശ്വസിച്ച് വളരെ ലെങ്തി ആയിട്ട് നിശ്വസിച്ച് ഒരു 3 പ്രാവശ്യം കഴിയുമ്പോൾ ഫോഴ്സ്ഫുള്ളി ചുമയ്ക്കുക. ഇതിങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് ഓരോ ആഴത്തിലുള്ള എടുത്തിട്ട് ഓരോ ആഴത്തിലുള്ള ദീർഘനിശ്വാസവും കഴിഞ്ഞിട്ടും ചുമയ്ക്കാം. അത് അടുത്തൊരു ലെവലായിട്ടാണ്, നമുക്ക് നോക്കാം. ഇത്രയേ ഉള്ളൂ. അതൊരു പ്രത്യേക ശക്തിപ്പെടുത്തലാണ്. നമ്മുടെ ചെസ്റ്റ് മസിൽസിനും ഡയഫ്രമിനും ശ്വാസകോശവും ശക്തിപ്പെടുത്തുന്നു, നേസൽ ട്രാക്റ്റും ക്ലെൻസ് ചെയ്യുന്നു. അപ്പൊ ഇതാണ് ഇന്ന് ആഴത്തിലുള്ള ബ്രീത്തിങ്ങിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം കൂട്ടുകാരെ. നമുക്ക് ഒരുമിച്ച് കൊറോണ വൈറസിനെ നേരിടാം. COVID-19 പൊരുതാം. നന്ദി, നമസ്കാരം.